കൊക്കക്കോളയും മേടിച്ച് KFCയിൽ പോകാനുള്ള ധൈര്യം. ഈ ധൈര്യം എനിക്ക് ചാൾസ് ശോഭരാജിൽ നിന്ന് കിട്ടിയതാന്ന് വേണേ പറയാം. അല്ലാതെ 250 ml പകുതി ഐസ് ഇട്ട് തരുന്നതുകൊണ്ട് കിട്ടിയതല്ല. വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് KFCയുടെ കായംകുളത്തുള്ള ഔട്ട്ലെറ്റിലാണ്. അവരുടെ ഡബിൾ ഡൗൺ ചിക്കൻ സാൻഡ്വിച്ച് ട്രൈ ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. ബട്ട് ചിലർ ഇതിന് ഡബിൾ ഡൗൺ ബർഗർ എന്നും പറയുന്നുണ്ട്. രണ്ട് ഹ്യൂജ് പീസ് ചിക്കൻ ബ്രസ്റ്റിന്റെ ഇടയിൽ മയവും KFC സോസും ലെറ്റ്യൂസും വെച്ചിട്ടുള്ള ഒരു സാൻഡ്വിച്ച് 240 രൂപയാണ് അവരിതിനെ ചാർജ് ചെയ്യുന്നത്. 2 കിലോ ചിക്കൻ മേടിക്കാനുള്ള കാശ്. ഡബിൾ ഡൗൺ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ പെർഫോം ചെയ്തു. നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ പീസ് ആയിരുന്നു. KFCന്ന് റെയർലി ആണ് അങ്ങനെ കിട്ടാറ്. 2 ചോയ്സ് പീസ് ചിക്കനും 4 വിങ്സും നമ്മൾ മേടിച്ചായിരുന്നു. പിന്നെ അവരുടെ ചോക്കോലാവ കപ്പ് കേക്കും മേടിച്ചു. ഒരു പരാജയമായിരുന്നു വേണേ പറയാം. ഇതിനുള്ളിൽ ലിക്വിഡ് ചോക്ലേറ്റ് കാണുമെന്ന് പറഞ്ഞാണ് ഞാൻ മേടിച്ചത്. പരസ്യത്തിൽ അങ്ങനെ കൊടുത്തിട്ടുമുണ്ട്. ലിക്വിഡ് ചോക്ലേറ്റ് ഒട്ടും ഇല്ലായിരുന്നെങ്കിൽ പോലും നല്ല എണ്ണ ഉണ്ടായിരുന്നു. ലിക്വിഡ് ചോക്ലേറ്റ് ഉള്ളിൽ എവിടെയെങ്കിലും കാണുമെന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും തുറന്നു നോക്കി. കിട്ടിയില്ല. ഞാൻ പെപ്സിയിൽ പിടിക്കുമ്പോൾ അവർ ചോക്കോലാവ കേക്കിൽ എനിക്ക് പണിയായിരുന്നു. കൊടുത്തതിന്റെയും മേടിച്ചതിന്റെയും ബില്ല് അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.